ഹലോ കൂട്ടുകാരെ, ഞാൻ പാർവതി. ബയോഗുരുവിൻ്റെ അടുത്ത ബാച്ച് നാളെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ അടുത്ത ബാച്ച് തുടങ്ങുന്നത് ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് വേണ്ടിയിട്ടുള്ളതാണ്. ക്ലാസ്സുകൾ ലീഡ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. നമ്മളുടെ ക്ലാസ്സുകളുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ ടോപ്പിക്കായിട്ടായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടും അതിൻ്റെ ഓഡിയോ റെക്കോർഡ്സും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആ ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം കൊണ്ട് ആ ടോപ്പിക്ക് പഠിച്ചെടുക്കുക. വീഡിയോ ആവശ്യമുള്ള സ്ഥലത്ത് വീഡിയോ റെക്കോർഡുകളായിരിക്കും വരുന്നത്. ലൈവ് ക്ലാസ്സുകൾ നമ്മൾ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് കൊടുക്കാറില്ല. ഓക്കെ, ഇനി മൺഡേ ടു ഫ്രൈഡേ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ. സാറ്റർഡേ നമ്മൾ സാധാരണ അവധിയാണ്. സൺഡേ നമ്മുടെ റിവിഷൻ ഡേ ആയിരിക്കും. ഒരാഴ്ച പഠിച്ച കാര്യം നമ്മൾ റിവൈസ് ചെയ്യുന്ന ദിവസമാണ് സൺഡേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. നമ്മൾ 5 മാസത്തെ കോഴ്സായിട്ടാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടറിൻ്റെ കോഴ്സ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ 5 മാസത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വേറെ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ബാങ്കുകൾ വാങ്ങിക്കേണ്ടതോ ആവശ്യമില്ല. നമ്മൾ എല്ലാ നോട്ടുകളും ക്വസ്റ്റ്യൻ ബാങ്കുകളും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഈ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് വേഗം തന്നെ മെമ്പേഴ്സ് ആവുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങാം. ഓക്കെ.